എന്നെ പോലെ ബിഗ് ഫോർഹെഡ് ഉള്ളതാണോ നിങ്ങൾക്ക്? അത്യാവശ്യം ഇത്രയുണ്ട് എൻ്റെ നെറ്റി. അപ്പോൾ ഇതേപോലൊക്കെ ബിഗ് ഫോർഹെഡ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് സാരിക്ക് പറ്റിയ കുറച്ച് ഹെയർ സ്റ്റൈൽസ് ആണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നതല്ല കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഹെയർ സ്റ്റൈൽസ് നോക്കാം. ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ അഴിച്ചിടാം. അതെല്ലാവർക്കും അഴിച്ചിടാൻ പോകുന്നതല്ലേ. നിങ്ങൾ അഴിച്ചിടുമ്പോൾ നല്ലപോലെ ബാക്ക് കോംബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചുകൂടെ വോളിയമായിട്ട് നിൽക്കും മുടി. സ്ട്രെയിറ്റ്നർ ഒക്കെ ഉള്ളവരാണെങ്കിൽ സ്ട്രെയിറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ ക്രിംപ് ചെയ്തതിന് ശേഷം ഹെയർ സ്റ്റൈൽ എന്തുവാണെങ്കിലും അത് ചെയ്യാൻ നോക്കുക. അപ്പോൾ മുടിക്ക് കുറച്ച് വോളിയം കിട്ടും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹെയർ സ്റ്റൈൽ നോക്കിയാലോ? സെക്കൻഡ് ഹെയർ സ്റ്റൈൽ നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഒരു ഫ്രീ ഹെയർ സ്റ്റൈൽ ആയിരുന്നു. അപ്പോൾ സെക്കൻഡ് ഹെയർ സ്റ്റൈൽ നോക്കാം.